Hi friends. Super Kids vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈറ്റിംഗ് ചലഞ്ചിന്റെ വീഡിയോ ആണ്. നമ്മളപ്പോൾ ഒരാളും കൂടി ഉണ്ട്. ഓക്കെ, ഞാൻ സാധനം കാണിച്ചു തരാം. 3 കോണ് 3 ഡയറി മിൽക്ക്. ഓക്കെ, അതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് കോണിൽ തന്നെ നമ്മൾ തുടങ്ങുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ കോൺ ഈറ്റിംഗ് ചെയ്യാൻ പോവാണ്. ഈറ്റിംഗ് ചലഞ്ച്. അതിന്റെ മോനെ എന്താ ചലഞ്ചാണ്. അപ്പോൾ നമുക്ക് നട്സും ഉണ്ട് പൊളിക്കാനും വയ്ക്കുന്ന. ഓക്കെ, അങ്ങനെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കോണതിക്കൊന്ന് പൊളിക്കട്ടെ. ഇതിങ്ങനെ തുറക്കുന്നു. അതിനുശേഷം കോണ് കഴിച്ചു തീർക്കല്ലേ കേട്ടോ. നമുക്ക് എന്നാ ഇങ്ങനെ വയ്ക്കുക. റെഡി, 1 2 3 സ്റ്റാർട്ട്. എടുത്തും എന്ത് ഒഴിക്കില്ല. മോനൂസിന്റെ അതിൽ മൊത്തം ചോക്ലേറ്റാ. എന്നൊക്കെ പോയല്ലോ. Go. ഫ്രിഡ്ജിൽ ചടച്ചിട്ടുണ്ടോ സാധനം? ഞാൻ പോയിട്ട് എടുക്കാം. ഇത് കഴിയില്ല. 150 രൂപ പൊട്ടിച്ചു. അപ്പൊ ഞാന് തോറ്റു. കഴിഞ്ഞു. അപ്പൊ ഫസ്റ്റ് പ്രൈസ് മോനൂസിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചു. സമ്മാനുണ്ട്. ഞാൻ വീട്ടിൽ ക്രിക്കറ്റ് കളിയാണ് അവാർഡ്. ലൈക്ക് ചെയ്യാ, ഇങ്ങനെ എല്ലാവരും ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ വരെ കാണുമ്പോഴേക്കും ബൈ.